എല്ലാവർക്കും നമസ്കാരം. ഇത് എൻ്റെ വീട്ടിൽ ഞാൻ വളർത്തുന്ന ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിനെ വളർത്തിയപ്പോൾ എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പോൾ ചെറിയ സൈഡായിട്ടൊരു ബിസിനസ് എന്നുള്ള രീതിയിൽ തുടങ്ങിയതാണ്, അങ്ങനെ ബൾക്കായിട്ടല്ല, ചെറിയ രീതിയിൽ. അപ്പോൾ ഏകദേശം എൻ്റെ കയ്യിൽ ഒരു 120ഓളം കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അത് നമ്മളെ കണ്ണൂരിലെ മുണ്ടയാട് ഗവൺമെൻറ് ഫാമിൽ പോയിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്തത്. അപ്പോൾ ഒരു കുഞ്ഞിന് 18 രൂപ എന്ന നിരക്കിലാണ് എനിക്ക് കിട്ടിയത്. പൂവൻ കുഞ്ഞാണെങ്കിൽ 10 രൂപ. ഇതിപ്പം മിക്സ് ആയതുകൊണ്ട്, അതായത് പൂവൻ മിക്സ് ആയിട്ട് എടുക്കുന്നതിന് നമുക്ക് ഒന്നിന് 18 രൂപക്കാണ് കിട്ടുക. അപ്പോൾ അവിടുന്ന് കിട്ടിയിട്ട് ഏകദേശം ഒരു 45 ദിവസം കഴിഞ്ഞിട്ട് പടകളെ മുട്ടയാവശ്യത്തിന് വേണ്ടവർക്ക് വിൽക്കുക, അതുപോലെ പൂവനെ ഇറച്ചിക്ക് വേണ്ടി കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിത് തുടങ്ങിയത്. അപ്പോൾ ഈ 120 പീസിൻ്റെ അകത്ത് ഒരു 70 പടിയും 50 പൂവനും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വളർത്തി ഏകദേശം 45 ദിവസം വിൽക്കാമെന്നുള്ള രീതിയിലെത്തുമ്പോഴേക്കും വേറൊരു പ്രശ്നം പറ്റിയത്. അപ്പോൾ നല്ല മഴക്കാലമായിരുന്നു. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ലെവലുള്ളൊരു കച്ചവടം എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ആകെ വിൽക്കാൻ പറ്റിയത് ഒരു 35-40 പട കോഴികളെ മാത്രമേ വിൽക്കാൻ പറ്റിയത്. പിന്നുള്ളതിനിപ്പം ഇനി 2.5 മാസം 3 മാസം ആകുമ്പോഴത്തേക്കും ഇറച്ചിക്ക് കൊടുക്കണം. അപ്പോൾ അതിനാണ് ബാക്കി എല്ലാ കോഴികളും വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 70-75 പീസോളം ഇവിടെ വീട്ടിലുണ്ട്. അപ്പോൾ അതിന് നമുക്കിനി ഇറച്ചിക്ക് വേണ്ടി കൊടുക്കണം. അതിൽ പടയുമുണ്ട് പൂവനുമുണ്ട്. അപ്പോൾ ഇതിനെ എനിക്കിപ്പോൾ ഏകദേശം ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ 2 മാസം, ഇപ്പോൾ എൻ്റെ കറക്റ്റ് ഇപ്പോൾ ഇന്നത്തേക്കാണെങ്കിൽ കറക്റ്റ് 2 മാസമായി. അപ്പോൾ ഈ 2 മാസത്തേക്ക് എനിക്ക് ഇതുവരെ തീറ്റ ചിലവായിട്ട് വന്നത് 8000 രൂപയാണ്. അതായത് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നപ്പോഴുള്ള അതിൻ്റെ സ്റ്റാർട്ടർ കൊടുക്കാനും പിന്നെ ഗ്രോവർ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ തീറ്റയൊക്കെ പരീക്ഷിച്ച് നോക്കി. പക്ഷേ തീറ്റ ചിലവ് നല്ല രീതിയിൽ തന്നെ വർദ്ധിച്ചു വന്നിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ അതെനിക്കത്ര കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. കാരണം നമ്മളൊരു 45 ദിവസത്തെ കോഴിക്ക് ഒരിതിൽ നമ്മൾ വിൽക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും വലിയ എക്സ്പെൻസ് വരില്ല. കാരണം ഒരു 45 ദിവസമായി കഴിഞ്ഞാൽ അവർക്ക് ആ സ്റ്റാർട്ടറും പിന്നെ കുറച്ച് ഗ്രോവറും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ, കാരണം ആദ്യത്തെ 1 മാസം വലിയ തീറ്റ ചിലവ് വരാറില്ല. അത് കഴിഞ്ഞാലാണ് ഭയങ്കരമായിട്ട് തീറ്റ ചിലവ് വരിക. കാരണം ഇവർ അത്യാവശ്യം വലിപ്പം വെക്കുന്നതോറും ഇവരെ തീറ്റ എടുക്കുന്ന അളവും കൂടും. അങ്ങനെ കുറച്ച് എന്താ പറയുക, തീറ്റ ചിലവ് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ കുറച്ച് ഇപ്പം ചെറിയ നഷ്ടത്തിലേക്ക് തന്നെ പോകുന്നത്. നഷ്ടമാവാൻ വഴിയില്ല. കാരണം ഇപ്പം ചിക്കൻ നമുക്കിവിടെ കിലോന് എടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത് 145-150 ആ റേറ്റാണ്. അപ്പോൾ ആ റേറ്റ് നമ്മൾ കൊടുക്കുകയാണെങ്കിലും അപ്പോൾ ഒരു 2.5-3 മാസം കൊണ്ട് മിനിമം ഒരു 1,200 കിട്ടിയാലും മാത്രമേ ചെറിയൊരു ലാഭത്തിൽ നമുക്കിത് മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇറച്ചിക്ക് ഇത് ആദ്യമായിട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇറച്ചിക്ക് കൊടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം ലാഭം ഉണ്ടാവുമെന്ന് ഇപ്പം കണ്ടുകൊണ്ട് അറിയണം. ഇപ്പം ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ വീട്ടിൽ കുറേ വാഴയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച വാഴയൊക്കെ എന്ന് വെച്ചാൽ ഇതിൻ്റെ വേസ്റ്റൊക്കെ എടുത്തിട്ട് കൊടുക്കും. പിന്നെ അങ്ങനെയൊക്കെയാണ് കുറേ ഇപ്പോൾ തീറ്റ ചിലവ് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ എന്താ പറയുക, നമ്മളിപ്പം ഫിനിഷർ അല്ലെ ഫുൾ ടൈം നമ്മൾ നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന തീറ്റയൊക്കെ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാലും ഇത് മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇങ്ങനെ കുറേ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചെലവ് കുറക്കാനുള്ള കുറേ മാർഗ്ഗങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ യൂട്യൂബിലും കുറേ ഇങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പല ഇതും ആൾക്കാരും പല തീറ്റ മിക്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ കുറച്ചായിട്ട് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാനമായിട്ട് ഏതായാലും ഇതിൽ വലിയൊരു ലാഭം ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം ഇനിയിപ്പോൾ തീറ്റ ചിലവ് കുറക്കാനുള്ള കുറച്ച് ഇതുകൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത കോഴി ഇറക്കുമ്പോൾ മാക്സിമം തീറ്റ ചിലവ് കുറച്ചുകൊണ്ട് ചെയ്യണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് എന്താ പറയുക, ഇതിൽ കുറച്ച് മണ്ടത്തരങ്ങൾ പറ്റി. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് 45 ദിവസം പ്രായമായിട്ട് മുട്ടക്കോഴികൾ വിൽക്കുക എന്നുള്ള ഉദ്ദേശം അങ്ങനെ വലിയ കുഴപ്പമില്ലായിരുന്നു. കാരണം ഈ ഒരു മഴക്കാലം ആയതുകൊണ്ട് ചെറിയൊരു പണി കിട്ടിയത്. ഇത് പറിച്ചൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴേ ഇതുള്ളത്. കാരണം സാധാരണ എല്ലാവർക്കും അറിയാം, നമ്മൾ കോഴികൾ 1 മാസം 2 മാസം 3 മാസം നിർത്തും തോറും അതിന് തീറ്റ ചിലവ് കൂടിക്കൊണ്ടേയിരിക്കും. കാരണം ഇവർ വലുതാവുന്നതിനനുസരിച്ച് ഇവരെ എടുക്കുന്ന തീറ്റേൻ്റെ അളവും കൂടും. ഏതായാലും ഇനി പുതിയ തീറ്റക്രമത്തിൻ്റെ കൂട്ട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്ത വീട്ടിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ അതിൽ റിസൾട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എല്ലാത്തിലും വീഡിയോ കണ്ടവർ ഇത് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ.
നമ്മൾ ഡയറക്റ്റ് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു നമ്മൾ എന്താ പറയുക, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോഴേ നമുക്ക് ആ റിസൾട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ വീഡിയോ കാണുന്ന പോലെ 75 ദിവസം കൊണ്ട് 2 കിലോ തൂക്കം 3 കിലോ തൂക്കം അത് നമുക്കൊന്നും എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുഭവത്തിൽ വരുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഈ ഗ്രാമശ്രീ എന്നൊക്കെ പറയുന്നത് 2.5 മാസം 3 മാസം കൊണ്ടൊക്കെ ഒരു 1.5 കിലോ തൂക്കമൊക്കെ കിട്ടാനാണ് സാധ്യത എനിക്ക് തോന്നുന്നത്. പിന്നെ ഇനിയിപ്പോൾ തീറ്റക്രമത്തിൽ ചെറിയൊരു മാറ്റം കൂടി വരുത്തുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വരും വീഡിയോകൾക്ക് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഞാൻ ഗ്രാമശ്രീ കോഴികളെ മാക്സിമം വളർത്തേണ്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ആണ് ഈ കണ്ണൂർ നമ്മളെ മുണ്ടാട് ഗവൺമെൻറ് ഫാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പെട്ടെന്ന് പോയിട്ട് വാങ്ങാനും പിന്നെ ഇതിനെ പെട്ടെന്ന് കൊണ്ടുവരാനൊക്കെ എളുപ്പം അവിടെയാണ്. പിന്നെ ഇപ്പം നമ്മൾ നല്ല ഇറച്ചിയൊക്കെ തൂക്കൊക്കെ കിട്ടുന്ന നമ്മളെ റെയിൻബോ റോസ്റ്റർ, ക്രോയിലർ, അതുപോലെ സാസോ കോഴികളൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം വേറെ ഇടനിലക്കാർ വഴിയാണ് നമുക്കിപ്പോൾ ഇവിടെ വരുന്നത്. അപ്പോൾ അത് കിട്ടുന്നത് തന്നെ ഒറിജിനലാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ആ ഒരു ഇതുകൊണ്ടാണ് പിന്നെ ഞാൻ മാക്സിമം നമ്മുടെ ഗ്രാമശ്രീ കോഴിയെ തന്നെ ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഈ തീറ്റക്രമത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കുറേ നമ്മൾ എന്താ പറയുക, നമ്മുടെ സ്റ്റാർട്ടർ, പിന്നെ ഗ്രോവർ തീറ്റ അത് കുറേ കൊടുത്തു. പിന്നെ ഫിനിഷർ, പിന്നെ ഒരു 45 ദിവസമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇറച്ചി എന്നുള്ള ഇതിൽ വരുമ്പോൾ കുറച്ച് ഫിനിഷർ വാങ്ങിക്കൊടുത്തു. പക്ഷേ ഫിനിഷറൊന്നും ആ ഒരു ലെവലിൽ, കാരണം ഫിനിഷറിന് ഇപ്പോൾ ഒരു കിലോയ്ക്ക് 47 രൂപയൊക്കെയാണ് നമ്മളിവിടെ കൊടുക്കുന്ന റേറ്റ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എങ്ങനെയാലും മുതലാക്കാൻ പറ്റില്ല. പിന്നെ വീട്ടിലെ കുറേ വേസ്റ്റ് കാര്യങ്ങൾ അതൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ തവിട്, പിന്നെ അവിൽക്കമ്പ്, പിന്നെ അതിൻ്റെ കൂടെ മിക്സായിട്ട് ഇതന്നെ ഗ്രോവർ തീറ്റ, ഫിനിഷർ ഇങ്ങനെ മാറി മാറി കൊടുത്തുകൊണ്ടിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കുറേ ഫോൾട്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പം എനിക്ക് എവിടെയൊക്കെ തെറ്റ് പറ്റിയിട്ടുള്ളത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം എനിക്കൊരു ധാരണ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി മാറ്റിയിട്ട് നല്ല രീതിയിൽ അടുത്ത എന്താ പറയണ്ടേ, അടിപൊളിയായിട്ട് ചെയ്യണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി പുതിയ തീറ്റ ഒന്നുകൂടി പരീക്ഷിച്ച് നോക്കണം. അതിലേതായാലും ഇത്രയും 8000 ഞാൻ ഏതായാലും അടുത്തിലേക്ക് കൊണ്ടുപോകില്ല. മാക്സിമം ഒരു 5000, 5-6 അത് താഴോട്ടേക്ക് കൊണ്ടുവരണം. പിന്നെ പതുക്കെ കുറച്ച് കൊണ്ടുവരണം. കാരണം നമുക്കിത് ചെയ്ത് എക്സ്പീരിയൻസ് ആകുമ്പോഴാണ് നമുക്കിത് കൂടുതൽ ഇതിനെപ്പറ്റി മനസ്സിലാവുക. ഈ വീഡിയോ കാണുന്ന കോഴികൾ ഇന്നത്തേക്ക് കറക്റ്റ് 2 മാസം പ്രായമായി. അപ്പോൾ ഈ കാണുന്നൊരു വളർച്ചയാണ് എനിക്ക് 2 മാസം കൊണ്ട് കിട്ടിയത്. അപ്പോൾ ഇനി 1 മാസം കൊണ്ട് വളർത്തിയിട്ട് ഇതിന് ഇറച്ചി കൊടുക്കാനാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന 1 മാസം ഇതിന് വേറെ രീതിയിലുള്ള തീറ്റക്രമമായിരിക്കും. അത് ഞാൻ നാളെ മറ്റന്നാൾ മുതൽ പുതിയ തീറ്റക്രമം പരീക്ഷിക്കും. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാം.